നമ്മുടെ ശ്വാസനാളത്തെയും ശ്വാസകോശത്തെയും സംരക്ഷിക്കാൻ സഹായിക്കുന്ന ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു റിഫ്ലക്സ് ആണ് ചുമ അല്ലെങ്കിൽ കഫ്. പുക, പൊടിപടലങ്ങൾ, പൂമ്പൊടി, ചില മരുന്നുകൾ, ആസ്മ, COPD പോലുള്ള ശ്വാസകോശ രോഗങ്ങൾ എന്നിവയെല്ലാം ചുമ എന്ന ശരീരത്തിൻ്റെ പ്രതികരണം ഉണ്ടാക്കും. നമ്മുടെ തൊണ്ടയിലും ശ്വാസനാളത്തിലും കഫ് റിസപ്റ്റേഴ്സ് ഉണ്ട്. കൂടാതെ ശ്വാസനാളത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നതിനായി മ്യൂക്കസ് എന്ന നേർത്ത പാളിയുമുണ്ട്. നമ്മൾ ശ്വസിക്കുമ്പോൾ എന്തെങ്കിലും അന്യവസ്തുക്കൾ ഉള്ളിലെത്തിയാൽ കഫ് റിസപ്റ്ററുകൾ ഉടനടി അതിനെ തിരിച്ചറിയുകയും അവ ശ്വാസനാളത്തിലെ മ്യൂക്കസ് പാളിയിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഈ കഫ് റിസപ്റ്ററുകൾ നമ്മുടെ തലച്ചോറിലേക്ക് ഇങ്ങനെയൊരു അന്യവസ്തു എത്തിയിട്ടുണ്ടെന്ന് സന്ദേശം അയക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ഈ അന്യവസ്തുവിനെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി തിരിച്ച് നമ്മുടെ നെഞ്ചിലെയും വയറിലെയും പേശികളിലേക്ക് ഒരു സിഗ്നൽ നൽകുന്നു. അതിൻ്റെ ഫലമായി ഈ അന്യവസ്തുക്കളെ പുറന്തള്ളാൻ ശരീരം പെട്ടെന്ന് വളരെ ശക്തമായി ശ്വാസമെടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഇങ്ങനെയുണ്ടാകുന്ന ചുമയിലൂടെ ഉള്ളിലേക്ക് പോയ പൊടിപടലങ്ങളും മറ്റും ഏകദേശം 80 km/h വേഗതയിൽ പുറത്തേക്ക് തെറിക്കുന്നു.